Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Krishna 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 Hare Rama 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 Hare Hare. Live ഓക്കെ. എന്നിട്ട് നമ്മുടെ ക്ലാസ്സിന്റെ ലൈവായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലൈവ് ക്ലിയർ ആയോ? ഓക്കെ മാതാജി, ഇന്നായിട്ടുണ്ട്. ഇന്നലെ തൊട്ട് ക്ലിയർ ആയിട്ടില്ലേ? ഉണ്ട്, ലൈവ് ഇട്ടുണ്ട് ഇപ്പൊ. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഇന്ന് അധ്യായം 6 ധ്യാനയോഗം അല്ലെ. നമ്മള് 6ാമത്തെ അധ്യായമാണ്. ധ്യാനയോഗത്തെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 5ാമത്തെ അധ്യായത്തിൽ ഇന്നലെ നമ്മൾ എന്താ പഠിച്ചത്? ഇന്നലെ അധ്യായം 5 എന്തെന്നാ പറഞ്ഞിട്ട് നിർത്തിയത് ലാസ്റ്റ്? ഓർമ്മയുണ്ടോ? എന്താ പറഞ്ഞ? ലാസ്റ്റ് ശാന്തി ശ്ലോകത്തിലെ വന്ന് നിന്നത് നമ്മളല്ലേ. ഭക്താരാം തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനം ജ്ഞാത്വ മാം ശാന്തി വിളിച്ചതി. ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കണം പറഞ്ഞു നമ്മള്. ഭഗവാനെ ശാന്തി കിട്ടണം, നമുക്ക് ശാന്തി കിട്ടണമെങ്കിൽ എങ്ങനെ ഭഗവാനെയാണെന്ന് നമ്മൾ നോക്കുന്നു പറഞ്ഞു. എന്താ പറഞ്ഞത് ഇന്നലെ? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയാണ് ഞാനെന്ന് മനസ്സിലാക്കുന്നവർക്ക് എന്താണ് ഭൗതിക ശ്ലോകങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാൻ സാധിക്കുന്നു പറഞ്ഞു. അപ്പൊ ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് നമുക്ക് ഇന്നലത്തെ ശ്ലോകത്തിൽ, ഇന്നലെ അധ്യായത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ എന്താ നമ്മൾ ഇന്നലെ കണ്ടത്? ഇന്നലെ എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? ശ്ലോകം അധ്യായം 5 മറന്നോ? ഇന്ദ്രിയ നിയന്ത്രണത്തിനെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഭൗതികമായിട്ടുള്ള നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങൾ എന്തൊക്കെയാന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു യഥാർത്ഥ പണ്ഡിതനായിട്ടുള്ള വ്യക്തി, പരമസത്യത്തെ കുറിച്ച് അറിയുന്ന ഒരു വ്യക്തി എല്ലാവരെയും സമഭാവനയോടെയാണ് കാണാന്ന് പറഞ്ഞു അല്ലെ. പറഞ്ഞില്ലേ നിങ്ങളത്? അതൊക്കെ പറഞ്ഞു. പിന്നെ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലായിണ്ടായിരുന്നു ഇന്നലെ. പിന്നെന്താ? മാനിനെ കൃഷ്ണബോധത്തിൽ ജീവിക്കുമ്പം സമ്പൂർണ്ണ സമാധാനം ഉണ്ടാകുന്നു. ശരീരബോധത്തിലാവുമ്പോ സമാധാനം നഷ്ടപ്പെടുന്നു എന്നുള്ളത്. അതെ. അപ്പൊ അങ്ങനെ നമ്മൾ ഇന്നലെ 5ാമത്തെ അധ്യായം അങ്ങനെ പറഞ്ഞിട്ട് അവസാനിപ്പിച്ചു. ഇന്ന് 6ാമത്തെ അധ്യായം ധ്യാനയോഗം. ധ്യാനയോഗത്തിൽ എന്താ പറയണത്? ധ്യാനത്തിലൂടെ ഭഗവാനെ ധ്യാനിച്ച് ആത്മസാക്ഷാത്കാരത്തില് എത്താനായിട്ട് ശ്രമിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ധ്യാനയോഗം പണ്ടൊക്കെ എങ്ങനെയാണ്? ഋഷിമാരൊക്കെ കുറെ തപസ്സുകളൊക്കെ ചെയ്ത് കുറെ ധ്യാനത്തിലൊക്കെ ഇരുന്ന് അവർക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ എന്ത് ചെയ്യും? മനസ്സിൽ ധ്യാനിക്കും. അങ്ങനെ ധ്യാനിച്ചവര് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കും. അതാണ് നമ്മൾ ഈ ധ്യാനയോഗത്തിൽ കാണുന്നത്. നമ്മളിപ്പോ 3 ഭാവങ്ങൾ പറഞ്ഞില്ലേ? എന്താണ്? ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. അതിൽ പരമാത്മാവിനെ ധ്യാനിക്കുന്ന പറഞ്ഞു. കുറെ വർഷങ്ങൾ ധ്യാനിച്ച് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപത്തെ നമ്മൾ ധ്യാനിച്ച് ഭഗവാനെ പ്രാപിക്കണം. അപ്പൊ നമുക്ക് ഭഗവാന്റെ വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കും. നമുക്ക് പിന്നെ അങ്ങനെ ധ്യാനിച്ച് അവർ സമാധിയിൽ എത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ അവർക്ക് എവിടെയും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. കണ്ണടച്ചാലും തുറന്നാലും ചുറ്റും അവർക്ക് എങ്ങനെയാണ്? സമാധിയിൽ എത്താണ് അവർ. ആ ഒരു പൊസിഷനിലേക്ക് അവര്, ആ ഒരു സിറ്റുവേഷനിലേക്ക് അവർ എത്താണ് ചെയ്യണത് അങ്ങനെ ധ്യാനത്തിലൂടെ. അങ്ങനെ നമ്മള് എന്താണ് പറയാ? ധ്യാനത്തിലൂടെ ധ്യാനം പരിശീലിച്ച് ജീവാത്മാവിന് പരിശുദ്ധി നേടി അതുവഴി അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ടൊക്കെ സാധിക്കും. അങ്ങനെ പല സിദ്ധികളൊക്കെ കിട്ടും അവർക്ക് ഈ ധ്യാനത്തിലൂടെ. നമ്മൾ കണ്ടിട്ടില്ലേ? കുറെ അങ്ങനെ ചെയ്യുന്ന വ്യക്തികൾക്ക് കുറെ സിദ്ധികളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ കുറെ സിദ്ധികളൊക്കെ അവർക്ക് കിട്ടും. ഈ അധ്യായത്തിൽ നമ്മൾ ധ്യാനയോഗത്തിൽ അഷ്ടാംഗയോഗയെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ഈ അഷ്ടാംഗയോഗ ഈ കലിയുഗത്തില് പറയുന്നുണ്ടെങ്കിലും ഇതത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല, അത് പ്രയാസമേറിയതാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ എങ്കിലും അഷ്ടാംഗയോഗയെ കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിൽ പറയുന്നത് കേട്ടോ. നമുക്ക് നോക്കാം. അധ്യായം 6 അഷ്ടാംഗയോഗയുടെ കാര്യങ്ങളാണ് ഇവിടെ ധ്യാനയോഗത്തിൽ പറയുന്നത്. ഷെയർ ചെയ്യട്ടെ സ്ലൈഡ്.
ആരും വീഡിയോ ഓൺ ചെയ്യണില്ലേ മാതാജി? ഹരേ കൃഷ്ണ. ഓ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, കുറച്ച് പേര്. മാതാജി ഇവിടെ കറണ്ട് ഇല്ലേ, ആ അപ്പൊ ഇത് കുറവാണ്, അതുകൊണ്ടാണ് ഓൺ ചെയ്യാത്തത്. ശരി ശരി. ബുദ്ധിമുട്ടുള്ളവർ വേണ്ട, അല്ലാത്തവര് ഓൺ ആക്കിക്കോളൂ കേട്ടോ. എന്തെങ്കിലും കാരണങ്ങളുള്ളവര് ഓക്കെ, അല്ലാത്തവര് മാതാജി കണ്ണ് സുഖമില്ല, അതുകൊണ്ടാണ് ഡിഗ്രി ആവുന്നത്. ബുദ്ധിമുട്ടുള്ളവര് വേണ്ട, അല്ലാത്തവര് ചെയ്തോളൂ എന്നാ പറഞ്ഞത്. ഹരേ കൃഷ്ണ. അധ്യായം 6 ധ്യാനയോഗം. ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. അപ്പൊ ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്താൽ തന്നെ 32 തരത്തിലുള്ള അപരാധങ്ങളെ കേശവൻ പൊറുക്കുന്നു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച നിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. ഭഗവാൻ എന്താ പറഞ്ഞത്? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മികമായിട്ടുള്ള ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് ആര്? സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗി. അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ നമ്മൾ കർമ്മം ചെയ്യുക, അതിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ അതെന്റെ ഒരു ധാർമ്മികമായിട്ടുള്ള ബാധ്യതയാണ്, അതൊരു ഉത്തരവാദിത്തമാണ് എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സന്യാസി എന്ന് പറയാം. അയാളാണ് യഥാർത്ഥ യോഗിയും അയാൾ തന്നെയാണ്. അല്ലാതെ കടമ നിർവഹിക്കാത്തവനെ, അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനും നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല? സന്യാസി എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കില്ല. ചോദിക്കാണ്, യോഗയെ കുറിച്ച് ചോദിക്കാണ്. അപ്പൊ ഇതാണോ യോഗ എന്ന് ചോദിക്കാണ്. ഇതാണോ യോഗ എന്ന് കുറെ പിക്ചറുകൾ തന്നിട്ട് നമ്മളോട് ചോദിക്കാണ്. ഇതിനെ യോഗ എന്ന് പറയാൻ സാധിക്കുമോ? ഇതിനെ യോഗ എന്ന് പറയാൻ സാധിക്കും. ഇതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കുമ്പോ ഇതിനെ യോഗ എന്ന് പറയാൻ സാധിക്കുമോ എന്നൊക്കെയാണ് നമ്മളോട് ചോദിക്കുന്നത്. കുറെ പിക്ചറുകൾ കാട്ടിയിട്ട് ഇതിനൊക്കെ യോഗ എന്ന് പറയാനായിട്ട് സാധിക്കുമോ? എന്താണ്? ഇല്ല. കാരണം വെച്ചാൽ അതൊക്കെ നമ്മൾ എന്താ ചെയ്യണം? നമ്മുടെ ശരീരത്തിനെ നമ്മൾ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ശരീരത്തിന് ക്ലേശങ്ങൾ കൊടുക്കുക ചെയ്യണത് അല്ലെ? ശരിക്കും പറഞ്ഞാൽ അതുകൊണ്ട് നമുക്കൊരു ഗുണം കിട്ടുന്നില്ല, പക്ഷെ നമ്മുടെ ശരീരത്തിനെ നമ്മൾ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. തല മണ്ണിൽ കുഴിച്ചിട്ടിട്ട് ചെയ്യുന്നതൊക്കെ ഇതൊക്കെ എന്താണ്? ശരീരത്തിന് ഉപദ്രവിക്കുകയാണ് നമ്മള്. അതൊക്കെ യോഗ എന്ന് പറയാൻ പറ്റില്ല. യോഗ എന്ന് വെച്ചാൽ എന്താണ്? എന്താണ് യോഗ? ദൈവവുമായി ബന്ധിപ്പിക്കുക. ദൈവവുമായി ബന്ധിപ്പിക്കുന്നതിനെയാണ് നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കുന്നത്. ഉദാഹരണം കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗ യോഗം, ഭക്തിയോഗം. യോഗവുമായി ബന്ധിപ്പിക്കുക, അതായത് ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നതിനാണ് നമ്മള് യോഗം എന്ന് പറയുന്നത്. അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ പറയാണ്. അഷ്ടാംഗ യോഗ നമ്മൾ പറഞ്ഞു, അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. പക്ഷെ അത് സാധാരണക്കാർക്ക് ഈ കലിയുഗത്തിൽ പ്രയാസമായ ഒരു പ്രക്രിയയാണെന്ന് പറയുന്നുണ്ട്, പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും ഭഗവാൻ പറയുന്നുണ്ട് അഷ്ടാംഗ യോഗയേക്കാൾ നമുക്ക് ചെയ്യേണ്ടത് ഏതാണ്? കൃഷ്ണാവബോധത്തോടുള്ള കർമ്മം തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ എന്നാലും ഈ അധ്യായത്തില് ഇത് പറയുന്നത് മാത്രമേ ഉള്ളൂ എന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ. ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. 8 പടവുകളാണ് അഷ്ടാംഗ യോഗയുടെ. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഫസ്റ്റ് നമ്മൾ ഏതാ പറഞ്ഞ? യമം. യമം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള ശീലങ്ങളെ, അല്ലെങ്കിൽ നമ്മൾ നിയന്ത്രിക്കേണ്ടതായിട്ടുള്ളത്, ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള ചില ശീലങ്ങൾ ഉണ്ടാവും. ഇതിനെ നമുക്ക് എന്ത് പറയാം? യമം എന്ന് പറയാൻ സാധിക്കും. അപ്പൊ യമം എന്ന് പറഞ്ഞാല് നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള ചില ശീലങ്ങൾ, അതിനാണ് നമുക്ക് എന്ത് പറയാ? യമം എന്ന് പറയാ. ചില കാര്യങ്ങൾ നമ്മൾ അനുസരിക്കേണ്ടത്, ചിലത് നിയന്ത്രിക്കേണ്ടത്, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ളതൊക്കെ ഉണ്ടാവും. ഇതിനൊക്കെ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? യമം എന്ന് പറയാൻ സാധിക്കും. പിന്നെ നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ സ്വയം പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് നിയമം എന്ന് പറയുന്നത്. ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ദേഹശുദ്ധിയൊക്കെ വരുത്തിയിട്ട് നാമം ജപിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക, പുസ്തകങ്ങൾ വായിക്കുക, ക്ലാസ്സുകൾ കേൾക്കുക, ഇതൊക്കെ നമ്മൾ നിയമം എന്ന് പറയാണ്. ഇത് നമ്മൾ സ്വയം പരിശീലിക്കേണ്ടതാണ്. നമ്മളിൽ ഉണ്ടാവില്ലത്, പക്ഷെ നമ്മൾ സ്വയം പരിശീലിച്ച് നമ്മൾ അതിലേക്ക് എത്തണം. അതാണ് നിയമം എന്ന് പറയുന്നത്. അപ്പൊ യമം, നിയമ,
യമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള ശീലങ്ങള്, നിയമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് നിയമം എന്ന് പറയുന്നത്. ഇനി നിയമവും കഴിഞ്ഞാൽ പിന്നെ എന്താണ് ആസന. ആസന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് പോസ്റ്റർ, മെഡിറ്റേഷൻ. നമ്മൾ ഇരിക്കുന്ന ആ ഒരു പോസ്റ്ററിനാണ് നമ്മൾ ആസന എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് പ്രാണായാമം. പ്രാണായാമം എന്ന് വെച്ചാൽ ബ്രത്ത് കൺട്രോൾ ചെയ്യുക, നമ്മളെ ശ്വാസത്തെ നിയന്ത്രിക്കുക, ശരീരത്തിനെ മനസ്സിനെ ബന്ധിപ്പിക്കുന്ന ആ ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പൊ യമ, നിയമ, ആസന, പ്രാണായാമം. പ്രത്യാഹാരം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രത്യാഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, വിഡ്രോവൽ ഓഫ് സെൻസ് എന്ന് പറയും. നമ്മൾ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്നതിനാണ് എന്താണ്, ചുറ്റുപാടുകളിൽ നിന്നും നമ്മൾ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്നതിനാണ് നമുക്ക് പ്രത്യാഹാരം എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് ധാരണ. ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൽഫ് കൺട്രോൾ ആയിട്ടുള്ളത്. അതായത് ഇപ്പൊ നമുക്ക് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോ നിയമം കഴിഞ്ഞു, ആസന കഴിഞ്ഞു, പ്രാണായാമം കഴിഞ്ഞു, പ്രത്യാഹാരം കഴിഞ്ഞു. പ്രത്യാഹാരം നമ്മൾ എന്തിനൊക്കെ കൺട്രോൾ ചെയ്ത്, ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തായി, അപ്പൊ അവിടെ സെൽഫ് കൺട്രോൾ ആയി. അങ്ങനെ സെൽഫ് കൺട്രോൾ ആയി കഴിഞ്ഞ ധാരണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെൽഫ് കൺട്രോളിൽ എത്തിക്കഴിഞ്ഞാല് ആ യോഗി എന്ത് ചെയ്യാൻ പറ്റും? ആ യോഗിക്ക് ഒരു ഏകാന്തമായ സ്ഥലത്ത് പോയിട്ട് ഇരുന്നിട്ട് അവിടെ ധ്യാനത്തിലിരിക്കാനായിട്ട് സാധിക്കും. അതാണ് നമുക്ക് ധാരണ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയാണ് ധ്യാനം. അപ്പൊ കോൺസെൻട്രേഷൻ ആണ് ധാരണയിൽ പറയുന്നത്. അപ്പൊ ധ്യാനം അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ എന്താണ് ധ്യാനത്തിലിരിക്കുന്നത്, ധ്യാനത്തിലേക്ക് കടക്കാണ്. ആ ധ്യാനത്തിന് നമുക്ക് എന്ത് വേണം? പരിശീലനം വേണ്ടി വരും. പിന്നെ നമ്മൾ പറഞ്ഞു കുറേ വർഷങ്ങൾ നമുക്ക് എടുക്കും. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ഒരു രൂപത്തെ നമ്മൾ ധ്യാനിച്ച് നമ്മൾ സാക്ഷാത്കാരത്തിന് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ അതിന് നമ്മൾ എന്താ പറയും, അതിനെ നമുക്ക് ധ്യാനം എന്ന് പറയാനായിട്ട് സാധിക്കും. ലാസ്റ്റ് വന്നിട്ട് സമാധി. സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ അടുത്ത അവസ്ഥ എന്താണ്? നമ്മൾ കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും നമുക്ക് ആരെ ദർശിക്കാൻ സാധിക്കുക? നമ്മൾ ധ്യാനത്തിലൂടെ നമ്മൾ സ്വായത്തമാക്കിയിട്ടുള്ള ഭഗവാനെ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. എവിടെ നോക്കിയാലും ഭഗവാന്റെ രൂപം നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ അവസ്ഥ എങ്ങനെയാണ്? അയാള് ഫുള്ള് ആനന്ദത്തിലായിരിക്കും ആ വ്യക്തി. അതീന്ദ്രിയമായിട്ടുള്ള ഒരു സുഖം അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും ഈ സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും പിന്നെ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കേണ്ടി വരില്ല. കാരണം ആ പരമസത്യത്തെ കുറിച്ച് കണ്ടറിഞ്ഞ വ്യക്തിയാണ്, മനസ്സിലാക്കിയ വ്യക്തിയാണ്. പിന്നെ ഒരിക്കലും അതിൽ നിന്ന് അയാള് മാറിപ്പോകുന്നുണ്ടാവില്ല. അതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ. ഏതൊക്കെയാണ്? യമം, നിയമം, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. ഏതൊക്കെയാ? യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. യമം എന്ന് പറഞ്ഞാല് നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്, നിയമം എന്ന് പറഞ്ഞാല് നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്, ആസന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോസ്റ്റർ, ഇത് നമ്മള് ആ പൊസിഷൻ ഇരിക്കുന്ന ഒരു പോസ്റ്റർ, പ്രാണായാമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് എന്താ പറയാ ബ്രെത്ത് കൺട്രോൾ ചെയ്യുന്നത്, പ്രാണായാമം എന്ന് പറഞ്ഞാല്. പിന്നെ അതാണ് പ്രത്യാഹാരം വിഡ്രോവൽ ഓഫ് സെൻസ്, നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്. ധാരണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺസെൻട്രേഷൻ, നമുക്ക് ഈ സെൽഫ് കൺട്രോൾ ഒക്കെ ആയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു സ്ഥലത്ത് ഇരുന്നിട്ട് അടുത്ത സ്റ്റെപ്പ് ധാരണയിലേക്ക് നമ്മൾ ധ്യാനത്തിലേക്ക് കടക്കാണ്. അതാണ് ധാരണ വന്നത്. ഇനി ധ്യാനത്തിൽ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യാണ്? ഒരിക്കല് ഇരുന്ന് കുശപ്പുല്ലൊക്കെ വിരിച്ച് നമ്മൾ ഇരുന്നിട്ട് എന്ത് ചെയ്യണം? നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ഒരു രൂപത്തെ നമ്മൾ ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അത് ധ്യാനം കുറെ വർഷങ്ങൾ നമുക്ക് അതിനു വേണ്ടിയിട്ട് എടുക്കാം. അപ്പൊ അതാണ് ധ്യാനം പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് സമാധിയിലേക്ക് എത്തുമ്പോൾ എന്താണ്? സമാധിയിലേക്ക് എത്തുമ്പോഴേക്കും ആ ഒരു വ്യക്തി ചുറ്റും എവിടൊക്കെ നോക്കിയാലും കണ്ണടച്ചാലും തുറന്നാലും ആ ഭഗവാന്റെ ധ്യാനത്തിലൂടെ ഭഗവാന്റെ രൂപം, ആ രൂപം മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. പിന്നെ അയാളുടെ അവസ്ഥ എങ്ങനെയാണ്? ഫുള്ള് ആനന്ദത്തിലുള്ള ഒരു അവസ്ഥയിലായിരിക്കും ഉള്ളത്. അതീന്ദ്രിയമായ സുഖം അയാൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെ പരമസത്യത്തെ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അയാൾ പിന്നെ ഒരിക്കലും വ്യതിചലിക്കുന്നില്ല. അതാണ് സമാധി വന്നിട്ട് പറയുന്നത്. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ പറയുന്നത്. ഹരേ കൃഷ്ണ, മനസ്സിലായോ? മനസ്സിലായി. ഇനി അടുത്തെന്താ പറഞ്ഞ? ഉത്തരേതാത്മനാത്മാനം. ഇതൊക്കെ എന്തിനാണ്? നമ്മളെ കൺട്രോൾ, നമുക്ക് നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട്, അല്ലെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനാണ് ഇതൊക്കെ നമുക്ക് ആവശ്യം. ഉത്തരേതാത്മനാത്മാനം ആത്മനാവാസതേയ ഉത്തരേതാത്മനാത്മാനം നാത്മനാമവസാദയേത് ആത്മൈവാഹ്യാമനോ
ആത്മൈവാഹ്യാത്മനോ ബന്ധുരാത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സ് എത്ര ബന്ധു, അത് തന്നെയാണ് ശത്രുവും. അപ്പൊ മനുഷ്യൻ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെയാണ് ഉദ്ധരിക്കാൻ ശ്രമിക്കേണ്ടത്, അധപതിക്കാനായിട്ട് പാടില്ല. ബദ്ധനായ ആത്മാവിന്റെ മനസ്സാണ് എന്ത്? ബന്ധുവും മനസ്സ് തന്നെയാണ്, ശത്രുവും മനസ്സ് തന്നെയാണ്. അപ്പൊ മനുഷ്യന്റെ ബന്ധുവും ശത്രുവും ആരാണ്? മനസ്സ് തന്നെയാണെന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യൻ എന്ത് ചെയ്യാ? മനസ്സിന്റെ സഹായത്തോടെയാണ് ഉദ്ധരിക്കാൻ ശ്രമിക്കേണ്ടത്, അധപതിക്കാൻ പാടില്ല. ആ ആത്മാവിന് തന്റെ മനസ്സും തന്നെയാണ് ബന്ധുവും ശത്രുവും എന്ന് പറയുന്നത്. മനസ്സ് തന്നെയാണ് ബന്ധുവും, മനസ്സ് തന്നെയാണ് ശത്രുവും. അപ്പൊ മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കാൻ ശ്രമിക്കണം. ആ മനസ്സ് തന്നെയാണ് നമ്മുടെ ബന്ധുവായിട്ടുള്ളതും, മനസ്സ് തന്നെയാണ് നമ്മുടെ ശത്രുവായിട്ടുള്ളതും. അപ്പൊ നമ്മളെ പരമമുക്തിക്ക് കാരണമാക്കുന്നതും മനസ്സ് തന്നെയാണ്. ഇതിൽ മുഴുകിയിരിക്കാൻ നമ്മളെ സഹായിക്കുന്നതും എല്ലാം എന്ത് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. അപ്പൊ എല്ലായ്പ്പോഴും നമ്മൾ എന്ത് ചെയ്യുക? കൃഷ്ണാബോധത്തിൽ മുഴുകിയിരിക്കുന്ന ആ മനസ്സ്, അത് പരമമായ മുക്തിക്ക് കാരണമാകും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെ ഉദ്ധരിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. മനസ്സ് തന്നെയാണ് നമ്മുടെ ഉറ്റ ശത്രുവും, മനസ്സ് തന്നെയാണ് നമ്മുടെ ഉറ്റമിത്രവും. രണ്ടും മനസ്സ് തന്നെയാണ്. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്തെ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ പരമശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് എന്താവും? ഉറ്റ സുഹൃത്താവും. അത് കഴിഞ്ഞില്ലെങ്കിലോ മനസ്സ് ഉറ്റ പരമശത്രുവുമായിട്ട് മാറും. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, മനസ്സിനെ ജയിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് എന്താ ചെയ്യും? മനസ്സ് ഉറ്റ സുഹൃത്തായിട്ട് മാറും. അതല്ല, അതിന് കഴിഞ്ഞില്ലെന്നേക്ക്, മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല, മനസ്സിനെ ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ മനസ്സ് പരമശത്രുവായിട്ട് മാറുകയും ചെയ്യുന്നു. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഈ അഷ്ടാംഗയിലൂടെ നമ്മള്, അഷ്ടാംഗ യോഗയിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് എന്താണ്? മനസ്സിനെ നിയന്ത്രിക്കുക എന്നാണ് പറയുന്നത്. ആ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മളെ ജീവിതം മുഴുവനും നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ പരമശത്രുവായിട്ടുള്ള മനസ്സിനോടൊപ്പം നമ്മൾ ജീവിച്ചു പോരേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യമില്ലാത്ത പോലെ, ജീവിതത്തിന്റെ എല്ലാം വ്യർത്ഥമായ പോലെയാകും. നമുക്ക് ഇഷ്ടമില്ലാത്ത, നമ്മള് മനസ്സിന് എന്താ പറയാ, നമ്മുടെ ശത്രുവായിട്ടുള്ള മനസ്സിന്റെ ഒപ്പം നമ്മൾ ജീവിക്കേണ്ടി വരും ജീവിതകാലം മുഴുവനും, നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ നമുക്ക് നന്നായിട്ട് നല്ല രീതിയിൽ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് എന്താ പറഞ്ഞ, മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവന് മനസ്സ് പരമ ശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിക്കാനായിട്ട് ശ്രമിക്കണം. അതിനാണ് ഇപ്പൊ നമ്മൾ ഇതേപോലത്തെ പദ്ധതികളോടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒക്കെ ഉദ്ദേശം. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഹോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്ന് തന്നെ. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് ചെയ്യാൻ സാധിച്ചു? ശാന്തി നേടാനായിട്ട് സാധിച്ചു. മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാൽ ശാന്തി നേടാനായിട്ട് സാധിച്ചു, പരമാത്മാവിനെ പ്രാപിച്ചു എന്ന് പറയും. ശാന്തി നേടി പരമാത്മാവിനെ പ്രാപിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും, മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാൽ. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം എന്താണ്? ഒരേപോലെ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു, ശാന്തി നേടി ഭഗവാനെ പ്രാപിക്കാൻ കഴിഞ്ഞാൽ അങ്ങനെയുള്ള വ്യക്തിക്ക് ഒരു ദ്വന്ദ്ങ്ങളും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. അത് തണുപ്പും ചൂടായിക്കോട്ടെ, സുഖവും ദുഃഖം ആയിക്കോട്ടെ, മാനവും അപമാനവും എല്ലാം അയാൾക്ക് ഒരുപോലെ തന്നെയായിരിക്കും, ഒന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. അങ്ങനെയുള്ളവരെയാണ് മനസ്സ് കീഴടക്കാൻ സാധിച്ച് ശാന്തി നേടുന്നവർക്ക്, പരമാത്മാവിനെ പ്രാപിക്കാൻ കഴിഞ്ഞവരെ ഒന്നും ബാധിക്കുന്നില്ല. സുഖങ്ങളും ദുഃഖങ്ങളും മാനവും അപമാനവും ഒന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള ഒരാളെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. സംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ കണ്ണിൽ, അയാളുടെ ദൃഷ്ടിയിൽ എന്താണ്? കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ ജ്ഞാനം കൊണ്ട്, ആത്മസാക്ഷാത്കാരം കൊണ്ട് സംതൃപ്തനായിട്ടുള്ള ഒരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ആ യോഗി
യോഗി അഭൗതികയിലാണ് യോഗി സ്ഥിതി ചെയ്യുന്നത്. ഭൗതികതയിലല്ല, അഭൗതികതയിലാണ് ആ യോഗി സ്ഥിതി ചെയ്യുന്നത്. അയാളുടെ ദൃഷ്ടിയിൽ എങ്ങനെയാണ്? കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെ തന്നെയാണ്. അയാളുടെ ദൃഷ്ടിയിൽ കല്ല് കണ്ടാലും സ്വർണം കണ്ടാലും മണ്ണ് കണ്ടാലും അയാൾക്ക് അതെല്ലാതും ഒരുപോലെ തന്നെയാണ്. എല്ലാത്തിനും ഒരേ സ്ഥാനം അല്ലെങ്കിൽ ഒരേ വിലയാണ് അയാൾ കൊടുക്കുന്നത്. കാരണം വ്യക്തി അഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൗതികമായിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങളോ യാതൊരു കാര്യങ്ങളും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കല്ലും മണ്ണും സ്വർണവും എല്ലാം അയാൾക്ക് ഒരുപോലെ തന്നെയാണ്. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അതിനാൽ വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ്. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും എന്തുണ്ടാവില്ല? കൃഷ്ണാവബോധം ആർക്കും ഉദിക്കില്ല. അതുകൊണ്ട് തന്നെ വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് ആര്? കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രം ആണ് ഭഗവത്ഗീത. നമ്മൾ പറഞ്ഞു ഭഗവത്ഗീത മുഴുവനും എന്താ പറഞ്ഞിരിക്കുന്നത്? ഓരോ പേജിലും ഭഗവാനെ കുറിച്ച്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചാണ് ഈ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രം തന്നെയാണത്. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കുമില്ല. നമുക്ക് ലൗകികമായിട്ടുള്ള പാണ്ഡിത്യം കൊണ്ട് നമുക്കിപ്പോ മെറ്റീരിയൽ ലൈഫിൽ നമുക്കുള്ള എത്ര ക്വാളിഫൈഡ് ആണ് നമ്മളെന്ന് പറഞ്ഞാലും PhD എടുത്തിട്ടുണ്ട്, കുറെ നമുക്ക് ഡിഗ്രി ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് എന്തിന്റെ പാണ്ഡിത്യം അവിടെ കിട്ടാൻ പോണില്ല? ഭഗവാനെ കുറിച്ചുള്ള ബോധം നമുക്ക് കിട്ടണമെന്നില്ല. കാരണം മെറ്റീരിയൽ ലൈഫിൽ നമ്മൾ പഠിക്കുന്ന സബ്ജക്ട് വെച്ചുകൊണ്ട് നമുക്ക് ആർക്കും ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ബോധം നമുക്ക് കിട്ടണമെന്നില്ല. അത് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വിശുദ്ധ പ്രജ്ഞനായിട്ടുള്ള ഒരാളുമായിട്ട്, ഒരു ഭക്തനുമായിട്ട് സഹവസിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാണ്. ഒരു ശുദ്ധ ഭക്തന്റെ സഹായത്തോടെ ആ ശുദ്ധ ഭക്തനുമായി സഹവസിക്കുന്നത് കൊണ്ട് മാത്രമേ നമുക്ക് കൃഷ്ണാവബോധം ഉദിക്കുള്ളൂ. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. അപ്പൊ കൃഷ്ണാവബോധമാർന്ന ഭക്തൻ എന്ന് വെച്ചെന്താണ്? ഭഗവാന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച വ്യക്തിയാണ്. ഭഗവാന്റെ കാരുണ്യം ഇല്ലാതെ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് സാധിക്കില്ല. അങ്ങനെ ഭഗവാന്റെ കാരുണ്യത്തോടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ച വ്യക്തിയാണ് ആര്? കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. അങ്ങനെ ഒരു ഭക്തന്റെ സഹവാസത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? കൃഷ്ണാവബോധം ഉദിക്കുള്ളൂ. അങ്ങനെയുള്ള വ്യക്തിയുമായിട്ട് സഹകരിക്കാനുള്ള ഒരു ഭാഗ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അങ്ങനെയുള്ള വ്യക്തികളെ തന്നെ ഭഗവാന്റെ കരുണ മൂലം ആത്മസാക്ഷാത്കാരം സാക്ഷാത്കരിച്ച വ്യക്തികളാണ് ആര്? ഈ കൃഷ്ണാവബോധമാർന്ന ഭക്തന്മാര്. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. അപ്പൊ ശുദ്ധ ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തില് അയാൾ എങ്ങനെയാണ്? സംതൃപ്തനായിരിക്കും ഈ വ്യക്തി. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്തില് സംതൃപ്തനായിരിക്കും ഈ വ്യക്തി. ജ്ഞാന സാക്ഷാത്കാരം അയാളെ എവിടേക്ക് എത്തിക്കാണ്? പരിപൂർണതയിൽ എത്തിക്കാണ് ചെയ്യുന്നത്. അജ്ഞാനം നേടാനുള്ള അയാളുടെ ആഗ്രഹം, ആ സാക്ഷാത്കാരമാണ് അയാൾ എന്തിലേക്ക് എത്തിക്കുന്നത്? പരിപൂർണതയിലേക്ക് എത്തിക്കുന്നത്. ഭക്തിരസാമൃത സിന്ധുവില് പറയുന്നുണ്ട്, ഭക്തിയുടെ ഒരു ബുക്കാണത്, ഭക്തി രസാമൃത സിന്ധു, ഭക്തിയുടെ ഒരു സാഗരാണത്. അത് നമ്മൾ പഠിക്കുന്നുണ്ട്. ലെവൽ 2 കഴിഞ്ഞ് വരുമ്പോ നമ്മൾ ആ ബുക്ക് പഠിക്കുന്നുണ്ട്. അഥ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേദ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദൗ സ്വയമേവാസ്ഫുരത്യതഃ. എന്താ പറഞ്ഞ? അഥ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേദ്ഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദൗ സ്വയമേവാസ്ഫുരത്യതഃ. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവയുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതമാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയും. ഭക്തിരസാമൃത സിന്ധു 1-2 234 ശ്ലോകം. എന്താ പറഞ്ഞ? ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിശുദ്ധരല്ലെങ്കിൽ, ഭൗതിക മാലിന്യത്തിലാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിൽക്കുന്നതെങ്കിൽ നമുക്കൊരിക്കലും ഭഗവാന്റെ നാമത്തെ കുറിച്ചോ ഭഗവാന്റെ രൂപത്തെ കുറിച്ചോ ഗുണത്തെ കുറിച്ചോ ഭഗവാന്റെ ലീലകളെ കുറിച്ചോ ഒന്നും മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതൊന്നും ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതമാക്കുമ്പോൾ എങ്ങനെയാണ്? ഭഗവത് സേവനം ചെയ്ത്
പരിശുദ്ധയാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ചും ഭഗവാന്റെ നാമം, രൂപം, ഗുണം ഇത്യാദികളെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് ഭക്തിരസാമൃത സിന്ധു 1:2:234 പറയുന്നതാണ്, ഭഗവാനെ കുറിച്ച് മനസ്സിലാകണമെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞു? നമ്മളെ ഇന്ദ്രിയങ്ങള് പരിശുദ്ധരാകണം. എങ്കിൽ മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുള്ളൂ. ഇപ്പൊ കഥകളാണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ ലീലകള്, ഗുണങ്ങള്, രൂപം, നാം ഇതൊക്കെ നമുക്ക് മനസ്സിലാവണമെങ്കിൽ എന്ത് വേണം? നമുക്കത് ഗ്രഹിക്കാൻ സാധിക്കണമെങ്കിൽ, നമുക്കത് കേൾക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ തോന്നും അതൊക്കെ അറിയണ്ടല്ലോ, പക്ഷെ നമുക്കത് ഗ്രഹിക്കാൻ സാധിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മള് പരിശുദ്ധരാവണം. അതെങ്ങനെയാവണത്? ഭഗവാന്റെ സേവനം ചെയ്ത് ഭഗവത് സേവനം കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കാം? ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവത് സേവനം ചെയ്ത് നമ്മൾ പരിശുദ്ധരായി കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ആ പരിശുദ്ധി വന്നു കഴിയുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഭഗവത് സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ പരിശുദ്ധരാക്കാനായിട്ട് സാധിക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് എത്ര നമ്മൾ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചാലും, മറ്റുള്ള സബ്ജക്റ്റ് പോലെ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചാലും നമുക്ക് എന്ത് ഗ്രഹിക്കാൻ സാധിക്കില്ല? ഭഗവാനെ കുറിച്ചോ, ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങള്, ലീലകള് ഇതിനെ കുറിച്ചൊന്നും മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമുക്കത് കേൾക്കുമ്പോൾ നമുക്ക് കേട്ടു അത്ര തന്നെ, പക്ഷെ നമുക്കത് ഗ്രഹിക്കാൻ സാധിക്കില്ല. അതിന് നമ്മൾ ഇന്ദ്രിയങ്ങൾ എന്ത് വേണം? പരിശുദ്ധി വേണം. ആ ഇന്ദ്രിയങ്ങൾക്ക് പരിശുദ്ധി ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് തന്നെ നാമം ജപിക്കാനായിട്ട് പറയുന്നത്. എല്ലാവരുടെ നാമം ജപിക്കാൻ എന്താ പറയണത്? കാരണം അതാണ് നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ്. നമ്മൾ നാമജപം തുടങ്ങിക്കഴിഞ്ഞാൽ, നാമത്തിലൂടെ ഫസ്റ്റ് ശ്രവണം വരുന്നുണ്ട്. കാരണം നമുക്ക് കേൾക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ നമ്മളിവിടെ വന്നിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ശ്രവണം കഴിഞ്ഞ് നമ്മൾ നാമജപം സ്റ്റാർട്ട് ചെയ്യണം. നാമജപത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മളെ ഇന്ദ്രിയങ്ങളെ പതുക്കെ നമുക്ക് ആ കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ മാത്രമേ നമുക്ക് ഇന്ദ്രിയങ്ങൾ പരിശുദ്ധിയിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമം, ഗുണങ്ങള്, ലീലകള് ഇതേക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് ഭക്തിരസാമൃത സിന്ധുവില് പറയുന്നുണ്ട്. നാത്യശ്നതസ്തു യോഗോസ്തി ന ചൈകാന്തമനശ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, ഇനിയിപ്പോ ഇത്രയും നേരം ഇതിനെ കുറിച്ചാ പറഞ്ഞ, നമ്മള് മനസ്സ് കൺട്രോൾ ചെയ്യുന്നതിനെ കുറിച്ചാ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഇനി ഭഗവാൻ പറയുകയാണെന്ന് വെച്ചാൽ മനസ്സ് മാത്രം കൺട്രോൾ ചെയ്താൽ പോരാ. പിന്നെന്താ പറയണത്? വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പോ വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവര്, ഏറെ ഭക്ഷിക്കുന്നവര്, പിന്നെ കുറച്ച് ഉറങ്ങുന്നവര്, കുറെ ഉറങ്ങുന്നവര്, ഈ രണ്ടു കൂട്ടർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? യോഗിയാവാനായിട്ട് സാധിക്കില്ല എന്ന് പറയണം. അപ്പൊ വളരെ കുറച്ച് ഉറങ്ങുന്നവർക്കും അതുപോലെ തന്നെ കുറെ ഉറങ്ങുന്നവർക്കും, വളരെ കുറച്ച് ഭക്ഷണം കഴിക്കുന്നവർക്കും കുറെ ഭക്ഷണം കഴിക്കുന്നവർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? യോഗിയാവാനായിട്ട് സാധിക്കില്ല എന്ന് ഭഗവാൻ പറയാണ്. ഓഡിയോ ക്ലിയർ അല്ല, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? ബ്രേക്ക് ആവുന്നുണ്ടോ? അല്ല, വേറെ എന്തോ സൗണ്ട് കേൾക്കുന്നു. ആ സ്വപ്ന മാതാജി മ്യൂട്ട് ആക്കുമ്പോ പെട്ടെന്ന് അൺമ്യൂട്ട് ആക്കാണ്. സ്വപ്ന മാതാജിയുടെ ഓഡിയോ ആണ് ഡിസ്റ്റർബ് ആവുന്നത്. ഞാനും അതിനിടയിൽ മ്യൂട്ടാക്കിയപ്പോ എനിക്ക് തോന്നിയത്. ആരോ സ്വപ്ന മാതാജിയാണ്, ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട് ഇപ്പൊ. അത് ഞാൻ ഒന്നുകൂടി എല്ലാവരെയും മ്യൂട്ട് ചെയ്യുന്നുണ്ട്, ശ്രദ്ധിച്ചോളൂ. വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും അതുകൊണ്ട് എന്താവാൻ സാധിക്കില്ല? യോഗിയാവാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മള് ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, മനസ്സിനെ മാത്രം കൺട്രോൾ ചെയ്താൽ പോരാ. പിന്നെന്താണ്? നമുക്ക് പരിശുദ്ധി ഉണ്ടാവണമെങ്കിൽ പിന്നെന്താ പറഞ്ഞത്? കുറെ ഭക്ഷിക്കുക, പിന്നെ കുറച്ച് ഭക്ഷിക്കുക, കുറെ ഉറങ്ങുന്നവര്, കുറച്ച് ഉറങ്ങുന്നവര്, ഇവർക്കൊന്നും യോഗിയാവാൻ സാധിക്കില്ല. അപ്പൊ മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, ഈ കാര്യങ്ങളും കൂടി നിയന്ത്രിച്ചാൽ മാത്രമേ യോഗിയാവാനായിട്ട് സാധിക്കുള്ളൂ. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ മർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പോ ഈ 4 കാര്യങ്ങൾ നിയന്ത്രണം പാലിച്ചു കഴിഞ്ഞാൽ യോഗ പരിശീലിക്കുന്നതിലൂടെ സർവ്വ ദുഃഖങ്ങളെയും അകറ്റാൻ ഒരാൾക്ക് കഴിയും. ഏതൊക്കെയാണ്? ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി, ഈ 4 കാര്യങ്ങൾ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ആ യോഗം പരിശീലിക്കുന്നതിലൂടെ പിന്നെ ആ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് സാധിക്കും. ആഹാരം, നിദ്ര, വിഹാരം,
പ്രവർത്തികള്. ഈ 4 കാര്യങ്ങളും നമ്മളെ സർവ്വ ദുഃഖങ്ങളിൽ നിന്നും അകറ്റാനായിട്ട് സഹായിക്കും യോഗ പരിശീലനം. ഈ 4 കാര്യങ്ങൾ നിയന്ത്രിക്കാൻ അങ്ങനെ യോഗ പരിശീലിക്കുന്നതിലൂടെ സർവ്വ ദുഃഖങ്ങളും അകറ്റാനായിട്ട് സാധിക്കുന്ന പറയാണ്. അപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞ? ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി. ഈ 4 കാര്യങ്ങള് നിയന്ത്രണം പാലിക്കുക. യോമാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെടുകയില്ല. എന്താ പറഞ്ഞ? എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും പിന്നെ എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഒരിക്കലും ഞാനും നഷ്ടപ്പെടുന്നില്ല, എനിക്ക് അവനും നഷ്ടപ്പെടുന്നില്ല. അപ്പൊ എവിടെയും ഞാൻ എന്താ പറയാ കുടികൊള്ളുന്നതായിട്ടും അല്ലെങ്കിൽ എല്ലാം എന്നിൽ അടങ്ങുന്നതായിട്ടും കാണുന്നവന്. അപ്പൊ എവിടെ നോക്കിയാലും നമ്മള് ഈ നമ്മൾ പറഞ്ഞു എല്ലാതും ഭഗവാന്റെ അംശമാണ്, എല്ലാവരും ഭഗവാനുണ്ട് എന്ന് മനസ്സിലാക്കുന്ന വ്യക്തിക്ക്, എല്ലാവരും ഭഗവാനുണ്ട്, എല്ലാവരും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഞാൻ നഷ്ടപ്പെടുകയില്ല, ഞാനും നഷ്ടപ്പെടുന്നില്ല, എനിക്ക് അവരും നഷ്ടപ്പെടുകയില്ല. കാരണം എന്താണ്? എല്ലാവരും ഭഗവാനെ ദർശിക്കാൻ കഴിയുന്നത് ആർക്കാണ്? ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിയിട്ടുള്ളവർക്ക്, സമാധിയിലെത്തിയ അവസ്ഥയിൽ. നമ്മൾ പറഞ്ഞു കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും ഭഗവാനെ ദർശിക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള വ്യക്തികൾക്ക് എവിടെയും ഭഗവാൻ കുടികൊള്ളുന്നതായിട്ട് എല്ലാതും ഭഗവാനിൽ അടങ്ങുന്നതായിട്ടും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ആര് നഷ്ടാവുന്നില്ല? ഭഗവാൻ നഷ്ടമാകുന്നില്ല. അങ്ങനെയുള്ളൊരു ഭക്തൻ ഭഗവാനും നഷ്ടപ്പെടുന്നില്ല. ഇപ്പൊ ഓക്കെയാണ് മാതാജി? ഹരികൃഷ്ണ. താങ്ക് യു മാതാജി, സ്വപ്ന മാതാജി. അപ്പൊ എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല എന്ന് പറയാണ്. അപ്പൊ എന്താണ് പറഞ്ഞത്? എല്ലാവരും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. അത് എങ്ങനെയുള്ളവർക്കാണ്? നമ്മൾ പറഞ്ഞു കൃഷ്ണാവബോധം ഉദിച്ച ആ വ്യക്തികൾക്ക് എല്ലാവരും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും, എല്ലാം ഭഗവാൻ അധിവസിക്കുന്നതായിട്ടും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാത്തിന്റെയും സൃഷ്ടി, എല്ലാതും ആരിൽ നിന്ന് ഉറവിടം ആരാണ്? ഭഗവാനാണെന്ന് അവർക്ക് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തികൾ കൃഷ്ണാവബോധവാനാണ്. ആ വ്യക്തികൾക്ക് ഭഗവാനല്ലാതെ ഒന്നിലും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല എന്ന് മാത്രമല്ല, എല്ലാതും ഭഗവാനാണ് എല്ലാറ്റിന്റെയും നാഥനെന്നും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ കൃഷ്ണാവബോധ സിദ്ധാന്തം അത് മനസ്സിലാക്കിയ വ്യക്തികൾക്ക് ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടുന്നില്ല, ആ ഭഗവാൻ അവർക്കും നഷ്ടപ്പെടുന്നില്ല. കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നെന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്ന് കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. അപ്പോൾ കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി എന്നാണ് എല്ലാവരും ഭഗവാനെ ദർശിക്കും, കൃഷ്ണനിൽ എല്ലാത്തിലും അധിവസിക്കുന്നുണ്ടെന്നുള്ളത് അയാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്നാണ് ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെല്ലാം കൃഷ്ണന്റെ ശക്തിയാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മാത്രമല്ല ഓരോന്ന് കാണുമ്പോഴും അയാൾക്ക് ആരെ കുറിച്ചുള്ള ബോധം ഉണ്ടാവാണ്? ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ബോധം അയാൾക്ക് ഉണ്ടാവും. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല, കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും നാഥൻ എന്ന്. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലികമായ സിദ്ധാന്തം. അപ്പൊ ഭഗവാനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. മാത്രമല്ല കൃഷ്ണനാണ് എല്ലാത്തിന്റെയും നാഥന്മാര് തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. ഇതാണ് എന്തിന്റെ സിദ്ധാന്തം പറയണത്? കൃഷ്ണാവബോധത്തിന്റെ മൗലികമായിട്ടുള്ള സിദ്ധാന്തം. ഭഗവാനെ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാനും സാധിക്കില്ല, എല്ലാത്തിന്റെ നാഥനും ആര് തന്നെയാണ്? ഭഗവാനാണ്. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലികമായിട്ടുള്ള സിദ്ധാന്തം. പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന സന്ധാ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്ത ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. എന്താ പറയണത്? ഭക്തന്മാരുടെ പ്രേമാഞ്ജനം കൊണ്ട്, പ്രേമം കൊണ്ട് അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആ ആദിപുരുഷനായിട്ടുള്ള ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭഗവാൻ എവിടെ ഇരിക്കുന്നു പറയണത്? ഭക്ത ഹൃദയത്തിലെത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ ഞാൻ അവിടെ നിന്ന് വാഴുന്നത്. അപ്പൊ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഭഗവാന്റെ ഏത് രൂപത്തിലെ? ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിൽ. അപ്പൊ ഭഗവാന്റെ ഏറ്റവും ശാശ്വതമായിട്ടുള്ള രൂപം ഏതാണ്? ശ്യാമസുന്ദര രൂപം. ശ്യാമസുന്ദര രൂപം എന്ന് വെച്ചാൽ ഏതാണെന്ന് അറിയാവോ? ശ്യാമസുന്ദര രൂപം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടക്കുഴല് വായിച്ച്
ദ്വിഭുജത്തിലുള്ള 2 കൈകളോട് കൂടിയ ഓടക്കുഴലിൽ വിളിച്ച കൃഷ്ണന്റെ രൂപമാണ് ശ്യാമസുന്ദര രൂപം. ആ രൂപത്തിലാണ് ഭഗവാൻ വാഴുന്നത്. എങ്ങനെ? ഭക്തന്മാരുടെ ഹൃദയത്തിൽ തന്റെ ശാശ്വതമായ രൂപത്തിൽ ഭഗവാൻ വാഴുന്നു. അപ്പൊ എങ്ങനെയാണ് ഭഗവാന്റെ പ്രേമാഞ്ജനം എഴുതിയ ഭക്തന്മാരുടെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. അപ്പൊ ഭക്തന്മാർക്ക് പ്രേമാഞ്ജനം കൊണ്ട് പ്രേമം കൊണ്ട് അഞ്ജനം എഴുതിയ കണ്ണുകൾ കൊണ്ട് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ഭഗവാന് ഗോവിന്ദനെ അതിപുരുഷനായിട്ടുള്ള ഗോവിന്ദനെ ഭജിക്കുന്നു. ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ആര് വാഴുന്നത്? ഭഗവാൻ വാഴുന്നത്. ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിലാണ് ഭഗവാൻ വാഴുന്നത്. ഈ അവസ്ഥയിൽ കൃഷ്ണൻ ഭഗവാന് ഒരിക്കലും ഭക്തന്മാരുടെ കണ്ണിൽ നിന്ന് ഭഗവാൻ ഒരിക്കലും മറയുന്നില്ല. ഒരു ഭക്തനെ സംബന്ധിച്ച് ഭഗവാൻ ഒരു നിമിഷം പോലും കാണാതിരിക്കാനായിട്ട് അവര് ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും അവർക്ക് ഭഗവാനെ ദർശിച്ചുകൊണ്ടിരിക്കാനാണ് അവർക്ക് ആഗ്രഹം. അപ്പൊ അവര് എപ്പോഴും എന്താണ്? പരമാത്മാ സ്വരൂപമാണ് അവര് ഹൃദയത്തിൽ എപ്പോഴും ദർശിക്കുന്നു. അതാണ് യോഗികൾക്ക് സാധിക്കുന്നത്. അപ്പൊ ഒരു ഭക്തന്മാരൊരിക്കലും ഭഗവാനിൽ നിന്ന് ദൂരെ നിൽക്കാനായിട്ട് അവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. സദാസമയം ഭഗവാനെ ദർശിച്ചുകൊണ്ടിരിക്കാനാണ് ആരാഗ്രഹിക്കുന്നത്? ഭക്തന്മാര് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഭക്തന്മാരുടെ ഹൃദയത്തിൽ എങ്ങനെയാ വാഴുന്നത്? ശ്യാമസുന്ദര രൂപത്തിലാണ് വാഴുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അപ്പൊ ഫസ്റ്റ് അർജുനനോട് എന്താ ഭഗവാൻ മെയിൻ ആയിട്ട് പറഞ്ഞത്? മനസ്സിനെ കൺട്രോൾ ചെയ്യണം എന്നാ പറഞ്ഞത് അല്ലെ? ഇത്രയും കാര്യങ്ങളിൽ നമുക്ക് എന്താ മനസ്സിലായത്? എന്താ ചെയ്യണം എന്ന് പറഞ്ഞു ഇപ്പൊ നമ്മളെടുത്ത്? അർജുനനോട് എന്താ ഭഗവാൻ പറഞ്ഞത് ഇപ്പൊ ഇത്രയും കാര്യത്തിന്? ഹരേ കൃഷ്ണ. പോയോ? ആരുമില്ലേ? എന്താ പറഞ്ഞത്? ഇത്ര ശ്ലോകത്തിൽ നമുക്ക് എന്താ മനസ്സിലായത്? എന്താണ് മെയിൻ ആയിട്ട് ചെയ്യണം എന്നാ പറഞ്ഞത്? അപ്പൊ ഭഗവാനെ എപ്പോഴും ചിന്തിക്കണം. ഭഗവാനെ ചിന്തിക്കണം. അങ്ങനെ ചിന്ത ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ള കാര്യങ്ങളിൽ നിന്ന് മനസ്സിനെ മാറ്റണം. അതായത് മനസ്സിനെ നിയന്ത്രിക്കണം എന്നുള്ളതാണ് ബേസിക്കലി നമ്മളോട് പറഞ്ഞത് അല്ലെ? ഇപ്പൊ അല്ലെ? ഏകാഗ്രമാക്കി ഭക്തനെ ഭഗവാനെ ഭജിക്കണം. അതെ. അപ്പൊ നമ്മള് നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. മനസ്സിനെ ഇന്ദ്രിയങ്ങളെയൊക്കെയാണ് നിയന്ത്രിക്കേണ്ടതാണ് മെയിൻ ആയിട്ട് ഇപ്പൊ നമുക്ക് മനസ്സിലായ ഒരു കാര്യം ആണല്ലോ. അപ്പൊ അത് ചിന്തിക്കണം. അപ്പൊ അത് ചെയ്യാനിട്ട് അപ്പൊ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, നീ എന്ത് ചെയ്യണം? നമ്മളെ മനസ്സിനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്, ഇന്ദ്രിയങ്ങളെ മനസ്സിനാണ് നിയന്ത്രിക്കേണ്ടത്. എന്നിട്ട് എന്റെ രൂപത്തെ ധ്യാനിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അർജുനൻ എന്താ പറയുന്നത് ഇവിടെ? ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ പറയാണ്, ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വയോരിവാസു ദുഷ്കരം. എന്താ പറഞ്ഞ? ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വയോരിവാസു ദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കുന്നത് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇത് കേട്ടപ്പോ അർജുനൻ ഭഗവാനോട് പറയാണ്, ആദ്യമേ തന്നെ അങ്ങോട്ട് പറയാണ്, മനസ്സിനെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഭയങ്കര ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. മനസ്സ് എങ്ങനെയാണ്? ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കുന്നതിനേക്കാളും എളുപ്പം എന്താണ്? കാറ്റിനെ പിടിച്ചു നിർത്തുന്നതാണ്. എന്നാലും മനസ്സിനെ നിയന്ത്രിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണെന്ന് ഭഗവാനോട് അർജുനൻ പറയാണ്. എന്താ പറഞ്ഞ? മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാല് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും പ്രയാസമുണ്ടെന്നാണ് തോന്നുന്നത്. മനസ്സിനെ നിയന്ത്രിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് ഭഗവാനോട് അർജുനൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. ആരാണ് ഈ പറയുന്നത്? അർജുനൻ. അർജുനൻ ആരാണ്? വില്ലാളി വീരനെ മാത്രല്ല, ദൃഢനിശ്ചയത്തോടു കൂടി ഓരോ കാര്യങ്ങൾ, ഗുരുവിന്റെ പല പരീക്ഷണങ്ങൾ ഉണ്ടായപ്പോഴും അതിലൊക്കെ നല്ല രീതിയിൽ വിജയിച്ചൊരു വ്യക്തിയാണ് ആര്? അർജുനൻ. ആ അർജുനനാണ് ഇവിടെ എന്ത് പറയുന്നത്? മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് അർജുനനാണ് പറയുന്നത്. ഭഗവാൻ എന്താ പറഞ്ഞത്? ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. ഭഗവാൻ പറഞ്ഞെന്താ? ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ നിർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. ഭഗവാൻ പറഞ്ഞു. എന്താ ഭഗവാൻ പറഞ്ഞത്? മഹാബാഹുവായ കുന്തിപുത്ര അർജുനനോട് പറയാണ്, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ട്, നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ സ്ഥിരതയില്ലാത്ത ഈ മനസ്സിനെ പിടിച്ചു നിർത്താന്ന് പറഞ്ഞ നീ പറഞ്ഞ പോലെ എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമല്ല. അത് ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
പക്ഷെ എങ്കിലും എങ്ങനെയാണ് അഭ്യാസേനത്തു കൗന്ദേയ എന്നാ പറയുന്നത്. അതായത് യുക്തമായ പരിശീലനത്തിലൂടെ നിനക്കത് സാധിക്കാവുന്നതാണ്. അപ്പൊ നീ മനസ്സിനെ പിടിച്ചു നിർത്താന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, അതൊരു സംശയവും ഇല്ല. പക്ഷെ നിനക്കത് സാധിക്കും. എങ്ങനെ? അഭ്യാസം കൊണ്ട് നിനക്കത് സാധിക്കും, പരിശീലനം കൊണ്ട് നിനക്കത് എളുപ്പത്തിൽ സാധിക്കും, വിജയിക്കാനായിട്ട് സാധിക്കുമെന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. അപ്പൊ മനസ്സിനെ പിടിച്ചു നിർത്താം, മനസ്സിനെ അടക്കി നിർത്താന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. പക്ഷെ എങ്കിലും നമുക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കും? പരിശീലനത്തിലൂടെ, പ്രാക്ടീസിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കണം. യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും നിനക്കത് സാധിക്കാവുന്നതാണെന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനന്. പ്രാപ്യ പുണ്യകൃതാം ലോക നുഷിത്വാ ശാശ്വതി സമഃ ശുചീനാം ശ്രീമതാംഗേഹേ യോഗ ഭ്രഷ്ടോപി ചായതേ. ഇനി എന്താ അറിയേണ്ടത്? അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പോ ഭഗവാൻ അതിനുള്ള വഴി പറഞ്ഞു കൊടുത്തു. ഇനി അർജുനൻ എന്താ ചോദിക്കുന്നത്? ഇപ്പൊ ഇങ്ങനെ മനസ്സിനൊക്കെ നിയന്ത്രിച്ച് നമ്മൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്നും മുഴുവനാക്കാൻ സാധിച്ചില്ല എന്ന് വിചാരിക്കും. കാരണം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ നമ്മുടെ സ്വഭാവത്തിൽ എങ്ങനെയാ നമ്മൾ ചെയ്യുന്നെന്നുള്ളത്. അങ്ങനെ ഇതൊന്നും മുഴുവനാക്കാൻ സാധിച്ചില്ലെങ്കിൽ അർജുനൻ ചോദിക്കുകയാണ് അവർക്ക് എന്താ സംഭവിക്കാന്നുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യാൻ നമുക്ക് സാധിച്ചില്ല, നമുക്കിതൊന്നും മുഴുവനാക്കാനായിട്ട് സാധിച്ചില്ലെങ്കിൽ എന്താണ് ഇവിടെ നടക്കുന്നത്, അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇപ്പൊ നമ്മൾ മനസ്സിനൊക്കെ നിയന്ത്രിക്കാനായി നിയന്ത്രിച്ചു കുറെ കാര്യങ്ങൾ, നമ്മുടെ ആധ്യാത്മിക കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവർക്ക് സംഭവിക്കുക എന്താണ്? അത് കംപ്ലീറ്റ് ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല. ഒരു സ്ഥലത്തും ഉത്കൃഷ്ടം നേടാനാവാതെ അവര് ഒരിടത്തും സ്ഥാനമില്ലാതെ അവർ ഛിന്ന ഭിന്നമായി പോകുമോ? അവർക്ക് എന്തായിരിക്കും സംഭവിക്കാന്നാണ് ഇവിടെ ആർക്ക് അറിയേണ്ടത്? അർജുനൻ അറിയേണ്ടത്. കാരണം നമ്മളിപ്പോ ഇതൊക്കെ ചെയ്ത് തുടങ്ങി കുറെ എത്തിയപ്പോ നമുക്ക് ഒന്നില്ലെങ്കിൽ സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും രീതിയിൽ നമ്മൾ വഴിതെറ്റി പോയി നമുക്ക് ഇതൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. ആ യോഗം നമ്മൾക്ക് ഭഗവാനായിട്ട് ചെയ്യുന്ന ഈ കണക്ഷനുകൾ, ഈ പറഞ്ഞ സംഭവങ്ങളും നമുക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അവർക്ക് എന്ത് സംഭവിക്കുമെന്ന് അർജുനൻ ചോദിക്കാണ്. അങ്ങനെ പരാജയപ്പെട്ട് കഴിഞ്ഞാല് പ്രാപ്യ പുണ്യകൃതാം ലോകോ നുഷിത്വാ ശാശ്വതി സമഃ ശുചീനാം ശ്രീമതാംഗേഹേ യോഗ ഭ്രഷ്ടോപി ജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾക്ക് എന്താ സംഭവിക്കുക? അപ്പൊ അത് പറയുന്നത് എന്താണ്? അങ്ങനെ യോഗത്തിൽ പരാജിതനായി കഴിഞ്ഞാൽ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബത്തിൽ വീണ്ടും പിറക്കുന്നു. അപ്പൊ എന്താണ് പറഞ്ഞത്? നമ്മളിപ്പോ ഇങ്ങനെ കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്ത് കുറെ നാൾ കഴിഞ്ഞപ്പോ നമുക്ക് നമ്മളെ സാഹചര്യം കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സമ്മർദ്ദം കൊണ്ട് നമുക്ക് ഇതൊന്നും ചെയ്യാൻ സാധിക്കാതെ വന്നാൽ നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ? അവരിങ്ങനെ അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത രീതിയിൽ അവർ ഛിന്ന ഭിന്നമായി പോകുമെന്നാണ് അർജുനൻ ചോദിച്ചത്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? അങ്ങനെ യോഗത്തിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അവർ എന്ത് ചെയ്യും? അവര് കുറെ പ്രാക്ടീസ് ചെയ്താണല്ലേ ഭഗവാനെ കുറെ ആരാധിച്ചതാണ്, ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നാണ്, നാമം ജപിച്ചുകൊണ്ടിരുന്നാണ്, ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നാണ്. അപ്പൊ അവര് കുറെ പുണ്യങ്ങളാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അവർ എവിടേക്ക് പോകാണ്? പുണ്യം ചെയ്തവർക്കായിട്ടുള്ള ലോകങ്ങളിലേക്ക് അവർ പോയി അവിടെ അവർ കുറെ ആനന്ദം അനുഭവിച്ചതിന് ശേഷം, കാരണം ആ ചെയ്തതിന്റെ അത്രയും ഫലം അനുഭവിച്ചതിന് ശേഷം അവര് വീണ്ടും എന്താണ്? ഈ ഭൗതിക ഭൂമിയിൽ വന്നിട്ട്, ഈ ഭൂലോകത്തിൽ വന്നിട്ട് ജന്മം എടുക്കും. പക്ഷെ അവർ ജന്മം എടുക്കുമ്പോൾ അവർക്ക് പ്രത്യേകത എന്താണ്? അവര് നീതിനിഷ്ഠയുള്ള കുടുംബത്തില് പുണ്യാത്മാക്കളോ ധനികരുടെയോ ഉള്ള കുടുംബങ്ങളിലായിട്ടായിരിക്കും ജന്മം എടുക്കുന്നത്. അപ്പൊ നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബത്തിൽ ജന്മം എടുത്തിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? വീണ്ടും അവര് എവിടെ വെച്ചാണ് നിർത്തിയത് അവിടെ നിന്ന് അവർക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്കിപ്പോ എന്തെങ്കിലും രീതിയിൽ നമുക്ക് വീഴ്ച പറ്റി നമുക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അവർക്ക് എന്താണ്? അവർക്ക് ധർമ്മബോധമുള്ള ശ്രേഷ്ഠരായിട്ടുള്ള കുടുംബങ്ങളില് അല്ലെങ്കിൽ ഐശ്വര്യമുള്ള കുടുംബങ്ങളിൽ ജന്മമെടുക്കാനും അവിടെ ജീവിച്ച് അവർക്ക് അവരുടെ ഈ കാര്യങ്ങൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാകാനായിട്ട് സാധിക്കും അവർക്ക്. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മനഃ ശ്രദ്ധാവാൻ ഭജതേയോ മാം സമേ യുക്തതമോ മതഃ. ഇനി യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി ആരാണെന്ന് ഭഗവാൻ പറയാണ്. ഇതാണ് പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവൻ
ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും ഇതാണ് എന്റെ അഭിപ്രായം. ഭഗവാൻ എന്താ പറയണത്? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുക. ഭഗവാനിൽ വിശ്വസിച്ചുകൊണ്ട് എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക. പിന്നെ ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. എപ്പോഴും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? പ്രേമപൂർവ്വം പ്രേമത്തോടെ ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. മാത്രമല്ല എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും അവൻ തന്നെയാണ്. ഇതാണ് എന്റെ അഭിപ്രായം എന്ന് ഭഗവാനോട് പറയാണ്. ഭക്തിയോഗ. ഈ നാം ജപത്തെ കുറിച്ചും കൂടി പറയുന്നുണ്ട്. നമുക്കറിയാം 4 യുഗങ്ങളുണ്ട്. ത്രേതായുഗം, സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗത്തിൽ നമ്മൾ പറഞ്ഞു ധ്യാനത്തിനാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. സത്യയുഗത്തിലുള്ളവരുടെ ആയുസ് എത്രയായിരുന്നു? ഓർമ്മയുണ്ടോ? സത്യയുഗത്തിലുള്ളവരുടെ ആയുസ് 10 ലക്ഷം. 10 ലക്ഷം. സത്യയുഗത്തിലുള്ളവരുടെ ആയുസ് എത്രയാണ്? മറന്നോ? 1 ലക്ഷം. സത്യയുഗത്തിലുള്ളവരുടെ ആയുസ് എത്രയാണ്? 1 ലക്ഷം. അവിടെ നമ്മൾ എന്തിനാ പ്രാധാന്യം കൊടുത്തിരുന്നത്? ധ്യാനത്തിനാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. ത്രേതായുഗത്തിൽ എങ്ങനെയാണ്? 10,000. അവിടെ നമ്മൾ എന്തിനാണ് പ്രാധാന്യം കൊടുത്തത്? യജ്ഞത്തിനാണ് പ്രാധാന്യം കൊടുത്തത് അല്ലെ? അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗത്തിൽ വന്നപ്പോ അവരുടെ ആയുസ് എത്രയായിട്ട് മാറി? 1000. അവിടെ നമ്മൾ എന്തിനാണ് പ്രാധാന്യം കൊടുത്തത്? ഗ്രഹാരാധനയ്ക്കാണ് പ്രാധാന്യം കൊടുത്തത്. ഇനി കലിയുഗത്തിൽ നമ്മളെ യജ്ഞം എന്താണ്? ഹരിനാമ സങ്കീർത്തനം. ഹരിയുടെ നാമം സങ്കീർത്തനം ചെയ്യുക എന്നുള്ളതാണ് കലിയുഗത്തിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. കലിയുഗത്തിലെ യജ്ഞമാണ് ഹരിനാമ സങ്കീർത്തനം. കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യമായിട്ടുള്ള അവതാരം ചൈതന്യ മഹാപ്രഭു ആണ് നമുക്ക് ഈ ഹരിനാമ സങ്കീർത്തനം നമുക്ക് ചെയ്യണം എന്നുള്ളത് നമുക്ക് പറഞ്ഞു തന്നത് ആരാണ്? ചൈതന്യ മഹാപ്രഭു. ഭഗവാന്റെ രഹസ്യമായിട്ടുള്ള ഒരു അവതാരം പറയുന്നുണ്ട്. ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോർ നാസ്തൈവ ഗതിരന്യത. കലിയുഗത്തിലെ ഹരിയുടെ നാമം ജപിക്കുക അല്ലാതെ വേറൊരു വഴിയില്ല എന്നാ പറയുന്നത്. അതായത് കലിയുഗത്തില് ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. അതല്ലാതെ കലിയുഗത്തില് ആത്മസാക്ഷാത്കാരത്തിനോ നമുക്ക് യാതൊരു മാർഗവും ഇല്ല, വേറൊരു വഴിയില്ല എന്ന് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഉദാഹരണം അങ്ങനെ പറയണത്. ഇത് മറ്റുള്ളതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറി പോണതും ലിഫ്റ്റിൽ പോണതും തമ്മിലുള്ള വ്യത്യാസം. മറ്റുള്ള യോഗകളാണ് നമ്മൾ ചെയ്യണമെങ്കിൽ നമുക്ക് എന്താണ് ഈ സ്റ്റെപ്പ് കയറി പോണ പോലെ കുറെ സമയം എടുക്കും, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നമ്മൾ മുകളിലെത്തണം. പക്ഷെ ഭക്തിയോഗാണെങ്കിൽ എന്താണ് നേരെ, അതായത് കൃഷ്ണാബോധാണെങ്കിൽ നമുക്ക് നേരെ ലിഫ്റ്റിൽ കയറിയിട്ട് മുകളിലെത്തണ പോലെ എത്ര എളുപ്പത്തില് നമുക്ക് എത്താനായിട്ട് സാധിക്കും. ഇതിനേക്കാളും വലിയ ഉദാഹരണം നമുക്ക് നല്ലൊരു പറയാനില്ലല്ലേ. ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ എന്ത് ചെയ്യാൻ സാധിക്കുകയാണ്? ലിഫ്റ്റിൽ കയറിയിട്ട് മുകളിലെത്തുന്ന പോലെ ഒരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടില്ലാണ്ട് ഒരു ബട്ടൺ അമർത്താൻ നേരെ മുകളിലേക്ക് എത്താൻ പറ്റും. പക്ഷെ മറ്റുള്ള യോഗകളാണെങ്കിൽ നമുക്ക് എന്താണ്, നമ്മള് ഈ കഷ്ടപ്പെട്ട് സ്റ്റെപ്പ് കയറി പോയിട്ട് ബുദ്ധിമുട്ടി പോകണം. അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ശാസ്ത്രീയമായ അടിസ്ഥാനങ്ങള്, അതായത് നമ്മള് നാമം ജപിക്കുന്നതിനെ കുറിച്ച് കുറെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിലൊക്കെ നമ്മളടുത്ത് പറയുന്നുണ്ട്. ഭഗവത്ഗീതയിൽ മാത്രമല്ല ഭാഗവതത്തിൽ കുറെ ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. പിന്നെ നാരദീയ പുരാണത്തിൽ അങ്ങനെ കുറെ ഇതിലൊക്കെ നമുക്ക് എന്താണ് നാമജപത്തിനെ പറ്റിയിട്ട് ഹരിയുടെ നാമം ജപിക്കണം എന്നുള്ളത് നമുക്ക് പല ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. നാമജപത്തിനെ കുറിച്ചൊരു വീഡിയോ ഞാനിന്ന് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും കേട്ടു നോക്കിക്കോളൂ കേട്ടോ. ചൈതന്യ മഹാപ്രഭു കലിയുഗത്തിൽ 500 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ചു, ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിച്ചു. അപ്പൊ നമ്മൾക്ക് ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിച്ചത് ആരാണ്? ഭഗവാൻ സ്വയം വന്നിട്ടാണ് ഹരിയുടെ നാമം ജപിക്കാനായിട്ട് നമ്മളോട് പറഞ്ഞത്. അതായത് ഭഗവാൻ ഭക്തന്റെ രൂപത്തിൽ അവതരിക്കുക ചെയ്യണത്. ഒരു ഭക്തന്റെ മനോഭാവം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ എങ്ങനെയാ വരുന്നത്? ഒരു ഭക്തനായിട്ടാണ് അവതരിക്കുന്നത്. ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചു. ഭഗവാൻ സ്വയം വന്നിട്ടാണ് എന്ത് പറഞ്ഞത്? കലിയുഗത്തില് കൽമഷങ്ങൾ നിറഞ്ഞവരാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ
കലിയുടെ നാമം ജപിക്കണമെന്ന് ഭഗവാൻ സ്വയമാണ് നമ്മളടുത്ത് പറഞ്ഞത്. അത് ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിച്ചതും ഭഗവാൻ സ്വയമാണ്. കലിയുഗത്തിലെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ജപിക്കണം. അപ്പൊ കാരണം കലിയുഗത്തിന്റെ ആരംഭത്തില് നമ്മൾ എന്താണ് ഭഗവാന്റെ വിശുദ്ധ നാമങ്ങൾ നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയാണ്. കാരണം കലിയുഗത്തിലെ ആളുകൾ പൊതുവെ എങ്ങനെയാണ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, കലിയുഗത്തിലുള്ള ആളുകൾ എങ്ങനെയാന്നാ പറയണത്, പ്രബലമായി കലിയുഗത്തിലെ മനുഷ്യർ പൊതുവെ അല്പായുസുക്കളാണെന്ന് മാത്രമല്ല, മടിയന്മാരാണ്, തെറ്റായ വഴിയിൽ പോകുന്നവരും നിർഭാഗ്യവന്മാരും ആകുലചിത്തരുമായിരിക്കും കലിയുഗത്തിലെ ജനങ്ങള്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നാമം ജപിക്കണം എന്നാണ് കറക്റ്റ് ആയിട്ട് പറയുന്നത്. പ്രായേണ അല്പായുസ സഭ്യ കലേവസ്മി യുഗോജന മന്താ സുമന്ത മത എന്ന് പറഞ്ഞ്, മന്താ സുമന്ത പദവ മന്ദഭാഗ്യ വിഭദ്രുത എന്ന് പറയുന്നത്. കലിയുഗത്തിലെ ആളുകള് അത് കാരണം കൊണ്ട് തന്നെ ഭഗവാന്റെ നാമം ജപിച്ച് നമുക്ക് പരിശുദ്ധി നേടാനായിട്ട്, നമുക്ക് നേർവഴിക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അത് കലിയുഗത്തിൽ നമുക്കല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ളത് പറയാണ്. അതുകൊണ്ട് നാമം ജപിക്കുക എന്നുള്ളതാണ് കലിയുഗത്തിലെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം. എല്ലാ സാഹിത്യങ്ങളിലൂടെയും തിരഞ്ഞ ശേഷം ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ കഴിയില്ല. അപ്പൊ എല്ലാ വേദസാഹിത്യങ്ങളും നോക്കിയിട്ടും ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെക്കാൾ ഗംഭീരമായിട്ടൊരു മന്ത്രം കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പിന്നെന്താ പറഞ്ഞ, എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്രായത്തെ കുറിച്ച് ഒരു നല്ല ഗുണം ഇപ്പോഴും ഉണ്ട്. എന്നാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തമാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. ശ്രീമദ് ഭാഗവതം 12ാമത്തെ സ്കന്ധത്തില് 3ാമത്തെ അധ്യായത്തില് 51ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എന്താ പറഞ്ഞ, പ്രിയ രാജാവേ, കലിയുഗത്തില് തെറ്റുകൾ നിറഞ്ഞതാണ് കലിയുഗം അല്ലെ. നമ്മളിപ്പോ തന്നെ പറഞ്ഞു, കലിയുഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൽമഷങ്ങൾ നിറഞ്ഞതാണ്, മടിയന്മാരുടെ സമയമാണ്, തെറ്റായ വഴിയിൽ പോകുന്ന നിർഭാഗ്യവന്മാരായിട്ടുള്ള ആളുകളാണ് കലിയുഗത്തിലുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ കൂടി അവിടെ എന്തൊരു നല്ലൊരു പ്രവൃത്തി, അവിടെ എന്നുള്ളത് നല്ലൊരു കാര്യം കൂടി അവിടെ ഉണ്ട്. അതെന്താണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതികമായ അടിമത്തത്തിൽ നിന്ന് മുക്തനാവാനും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടാനും സാധിക്കും. പിന്നെന്താ പറഞ്ഞ, ഭഗവത്ഗീതയില് 10ാമതിലെ അധ്യായത്തില് 25ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, നാമജപം, യജ്ഞങ്ങളിൽ ഭഗവാൻ ആരാണ്? നാമജപമാണ്. യജ്ഞാനാം ജപയച്ചോസ്മി, അതായത് തിരുനാമജപമാണ്. യജ്ഞങ്ങളിൽ ഭഗവാൻ അവതരിക്കുന്നത് നാമജപമായിട്ടാണെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടകത്തില്, ചൈതന്യ മഹാപ്രഭു ആകെ 8 ശ്ലോകങ്ങൾ, ശിക്ഷാഷ്ടകം മാത്രമാണ് നമുക്ക് തന്നിരിക്കുന്നത്. ആ ശിക്ഷാഷ്ടകത്തിൽ പറയുന്നുണ്ട്, എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങയ്ക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളല്ല. അപ്പൊ എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തില് ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങേക്ക് കൃഷ്ണൻ, ഗോവിന്ദൻ എന്നിങ്ങനെ പല പേരുകളും ഉണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളില് നിക്ഷേപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാന്റെ പേരുകളിലാണ്, അപ്പൊ ഭഗവാന്റെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ ഉണ്ടെന്നാ പറഞ്ഞ. അപ്പൊ കലിയുഗത്തില് ഭഗവാന്റെ നാമം ജപിക്കുന്നതിനേക്കാളും വലിയ ഒരു കാര്യം വേറെ ഒന്നുമില്ല. ബാക്കി എന്ത് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും പ്രാധാന്യം എവിടെ കൊടുക്കുന്നത്? ഭഗവാന്റെ നാമജപത്തിനാ കൊടുക്കുന്നത്. കാരണം ഭഗവാന്റെ പേരും ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. രണ്ടും ഇവിടെ പറഞ്ഞിട്ടില്ലേ, അങ്ങയുടെ എല്ലാ കഴിവുകളും അങ്ങയുടെ പേരിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നാമം ജപിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? മഹാമന്ത്രം ചൊല്ലുന്നതിനാണ് ചെയ്യേണ്ടത് എന്തൊക്കെയാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ജപിക്കണം. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? പഞ്ചതത്വ മഹാമന്ത്രം ജപിക്കണം. പഞ്ചതത്വം, 5 തത്വങ്ങൾ, ആ 5 പേരുടെ കൂടിയിട്ട് അവരെ പ്രണമിച്ചുകൊണ്ടുള്ള മന്ത്രം ജപിച്ചുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട്. അതായത് ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. അപ്പൊ ഈ 5 പേരുടെ പ്രണമിച്ചുകൊണ്ടുള്ള ഈ മന്ത്രം ജപിച്ചിട്ടാണ് നമ്മൾ എന്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് തുടങ്ങുന്നത്. ഈ 5 പേരാണ് നമ്മുടെ
പഞ്ചതത്വ മഹാമന്ത്രം, നമ്മളെ പഞ്ചതത്വ മഹാമന്ത്രം, പഞ്ചതത്വം ഇതാണ് പറയുന്നത്. 5 പേര് പഞ്ചതത്വം എന്നാണ് അറിയപ്പെടുന്നത്. ഈ 5 പേരാണ് നമുക്ക് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമുക്ക് തന്നതെന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ഇതില് ഈ ആചാര്യന്മാരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് സ്റ്റാർട്ട് ചെയ്യണത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം സ്റ്റാർട്ട് ചെയ്യണത്. ഇതിൽ ആരൊക്കെയാണെന്നുള്ളതും കൂടി പറഞ്ഞുതരാം. ഒന്ന് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു, നിത്യാനന്ദ പ്രഭു, അദ്വൈത ഗദാധര, ശ്രീവാസ ആദി ഗൗര ഭക്തവൃന്ദ. അതായത് ഫസ്റ്റ് ചൈതന്യ മഹാപ്രഭു എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഭഗവാൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ സ്വയം ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് ഭഗവാൻ സ്വയം ശ്രീകൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു. ഭഗവാൻ സ്വയം അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചിട്ട് ആ ഭക്തന്റെ മനസ്സ് എങ്ങനെയാണ് പറഞ്ഞു, നമ്മൾ ഭക്തൻ എപ്പോഴും ആനന്ദത്തിലാണ്, ഭഗവാനെ കുറിച്ച് ഓർത്ത് ആനന്ദത്തിലാണെന്ന് പറയുമ്പോൾ ആ ഭക്തന്റെ മനോഭാവം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനാണ് ഭഗവാൻ ആരായിട്ട് വരുന്നത്? ഇവിടെ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിക്കുന്നത്. അപ്പോ ചൈതന്യ പ്രഭു എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് ബലരാമനെയാണ് ഉദ്ദേശിക്കുന്നത്. നിത്യാനന്ദ പ്രഭു ബലരാമന്റെ ഒരു അവതാരമാണ് ആര്? നിത്യാനന്ദ പ്രഭു. അദ്വൈത ആചാര്യർ എന്ന് പറയുന്നത് ഭഗവാനും അതുപോലെ തന്നെ ശിവനും വിഷ്ണുവും കൂടിയ രൂപത്തെയാണ് നമ്മൾ എന്ന് പറയുന്നത് അദ്വൈത ആചാര്യർ എന്ന് പറയുന്നത്. ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണിയാണ് ഗദാധർ എന്ന് പറയുന്നത്. ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷിയാണ് ശ്രീവാസൻ എന്ന് പറയുന്നത്. ഈ 5 പേരെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെല്ലുന്നത്? ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് തുടങ്ങുന്നത്. ഇനി മന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? മന്ത്രം ഉച്ചത്തിൽ ചൊല്ലണം. നമുക്ക് കേൾക്കേണ്ട രീതിയിൽ, ഭയങ്കര സൗണ്ടിലല്ല, നമുക്ക് കേൾക്കേണ്ട രീതിയിലായിരിക്കണം നമ്മൾ മന്ത്രം ചൊല്ലേണ്ടത്. ഓരോ പേരും വ്യക്തമായി ഹരേ കൃഷ്ണ രാമ എന്ന് ഉച്ചരിക്കണം. അപ്പൊ ഓരോ പേരും നമ്മൾ വ്യക്തമായിട്ട് രാമ കൃഷ്ണ എന്ന് കറക്റ്റ് ആയിട്ട് കേൾക്കേണ്ട രീതിയിലായിരിക്കണം ഉച്ചരിക്കേണ്ടത്. ആദരവോടെ ഭക്തിയോടെയാണ് നമ്മൾ നാമം ജപിക്കേണ്ടത്. ആദരവോടെ ഭക്തിയോടെ ജപിക്കണം. കാരണം നമ്മൾ ആരെ വിളിക്കുന്നത്? ഭഗവാനെയാണ് വിളിക്കുന്നത്. അപ്പൊ ആ ഒരു റെസ്പെക്റ്റോടെ ആ ഒരു ഭക്തിയോടെ ആയിരിക്കണം നമ്മൾ വിളിക്കേണ്ടത്. പിന്നെ ഏത് സ്ഥലത്തും എവിടെയും ഇരുന്നോ നടന്നോ നമുക്ക് ഏത് ദിശയിലേക്ക് ഇരുന്നിട്ട് വേണമെങ്കിലും നമുക്ക് നാമം ജപിക്കാനായിട്ട് സാധിക്കും. എപ്പോ വേണമെങ്കിലും നാമം ജപിക്കാനായിട്ട് സാധിക്കും. ഇന്ന സമയം ഒന്നില്ല, ഏത് സമയത്ത് വേണമെങ്കിലും ജപിക്കാം. എന്നിരുന്നാലും രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിലാണ് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് നമുക്ക് പറയാം. അപ്പൊ അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ നാമം ജപിക്കാനാണ് ഏറ്റവും ഉത്തമം. പക്ഷെ എങ്കിൽ കൂടിയിട്ട് നമുക്ക് എപ്പോ വേണമെങ്കിലും നാമം ജപിക്കാനായിട്ട് സാധിക്കും. കുളിക്കുന്നതിന് മുൻപോ കുളിക്കുന്നതിന് ശേഷമോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നാമം ജപിക്കാം. അപ്പൊ കുളിച്ചിട്ട് തന്നെ ഇരുന്നിട്ട് ജപിക്കാൻ പാടൊന്നില്ല. കുളിക്കുന്നതിന് മുന്നും ഇരുന്നിട്ട് നമുക്ക് നാമം ജപിക്കാനായിട്ട് സാധിക്കും. പിന്നെ എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നതിനെ ശുപാർശ ചെയ്യുന്നു. അപ്പൊ എണ്ണം വേണം നമ്മൾ പറഞ്ഞു, അത് ഓൾറെഡി അല്ലെ. നമ്മൾ എണ്ണം വെച്ചിട്ടായിരിക്കണം ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് തുടങ്ങേണ്ടത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 108 തവണയെങ്കിലും ജപിക്കണം. അപ്പൊ ഒരു ദിവസം എത്ര പ്രാവശ്യം ചുരുങ്ങിയത് ജപിക്കണം? 108 തവണയെങ്കിലും നമ്മൾ ജപിച്ചിരിക്കണം. 108 തവണയെങ്കിലും ആദ്യമായിട്ട് തുടക്കത്തിലുള്ളവര് 108 തവണയെങ്കിലും ഭഗവാന്റെ നാമം ജപിച്ചിരിക്കണം. ഹരേ കൃഷ്ണ. എന്താ ഭഗവാന്റെ നാമം? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇത് 108 പ്രാവശ്യമെങ്കിലും നമ്മൾ ചെയ്തിരിക്കണം. പിന്നെ എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയാണ്. മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലാൻ പാടില്ല. അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ് നിർത്താതെ ഹരേ രാമ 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 ഹരേ ഹരേ എന്നും കൂടി പറഞ്ഞാൽ ആ മഹാമന്ത്രം ആകുള്ളൂ, അത് മുഴുവനാകുള്ളൂ. ജപമാലയിലെ കൃഷ്ണമുത്തിൽ മന്ത്രം ചൊല്ലാൻ പാടില്ല. അപ്പൊ ജപമാലയിലെ കൃഷ്ണമുത്തില് നമ്മൾ മന്ത്രം ചൊല്ലാൻ പാടില്ല. ഇപ്പൊ അത് മാറിയിട്ടുണ്ട്. ഇപ്പൊ 2-3 ദിവസം, ഒരാഴ്ചക്ക് മുന്നേ ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നു അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട്. എത്രത്തോളം അറിയില്ല. പക്ഷെ നമ്മള് ജപമാലയിലെ കൃഷ്ണമുത്തിൽ വെച്ചിട്ട് ചെല്ലുന്നതുകൊണ്ട് തെറ്റില്ല എന്നുള്ളത് ഇപ്പൊ മനസ്സിലാക്കാം നമ്മള്. പുസ്തകമോ പത്രമോ വായിക്കുമ്പോൾ ഒരാൾ മന്ത്രം ചൊല്ലരുത്. TV, മൊബൈൽ തുടങ്ങിയവ കാണുമ്പോഴും മന്ത്രം ചൊല്ലാൻ പാടില്ല. കാരണം നമ്മൾ ഭഗവാന്റെ നാമം വിളിക്കുക, ഭഗവാനെയാണ് വിളിക്കുന്നത്. അപ്പൊ ഭഗവാനെ വിളിക്കുമ്പോൾ ഭഗവാനെ നമ്മൾ മൈൻഡ് ചെയ്യാതെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് അത് ചെയ്യുമ്പോൾ നമ്മൾ വേറൊരു കാര്യം ചെയ്യാൻ പാടില്ല. കൃഷ്ണാമുത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. വരട്ടെ മാതാജി, ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നേ. നാമജപം കൊണ്ട് എന്താണ്? മനസ്സമാധാനം നമുക്ക് ഉണ്ടാകും. യഥാർത്ഥ സന്തോഷം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ഒരു ആനന്ദമായിട്ടുള്ള ഒരു അനുഭൂതി നമുക്ക് ഉണ്ടാകും. മനസ്സമാധാനം നമുക്ക് ഉണ്ടാവും. യഥാർത്ഥമായിട്ടുള്ള സന്തോഷം നമുക്ക് ഉണ്ടാകും.
പിന്നെ ജ്ഞാനോദയം, നമുക്ക് ജ്ഞാനത്തിന്റെ ഒരു ഉദയം നമുക്ക് എന്തിലൂടെ കിട്ടാണ്? നാമജപത്തിലൂടെ നമുക്ക് കിട്ടാം. അപ്പൊ നാമജപം നമുക്ക് സങ്കീർത്തനം പോലെ ചെയ്യാം. നമുക്ക് ഒരുമിച്ച് കൂടിയിരുന്നിട്ട് എവിടെ വേണമെങ്കിലും ഇരുന്ന് നമുക്ക് ജപിക്കാനായിട്ട് സാധിക്കും. ഒറ്റയ്ക്ക് ഇരുന്നിട്ടോ കൂട്ടമായിട്ടോ നാമം ജപിക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമ്മൾ പറഞ്ഞു തന്നെ അല്ലേ? നാമജപത്തെ കുറിച്ച് ഒന്നുകൂടെ പറയാമോ രാജി? മാതാജി ഞാൻ കട്ടായി. ക്ലാസ് ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ, ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. നാമജപത്തിന്റെ ഞാൻ ഒരു ക്ലാസ് ഒന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഗ്രൂപ്പിൽ, അതൊന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് അത് ഫുള്ള് മനസ്സിലാവില്ല ഒട്ടും അറിയാത്തവർക്ക്. അതുകൊണ്ട് ആ ഒരു ക്ലാസ് കണ്ടിട്ട് നമുക്ക് സംസാരിക്കുമ്പോൾ ഇത്തിരി കൂടി ക്ലിയർ ആവും. ഉറങ്ങേണ്ട സമയം സാധാരണ ഒരു ദിവസത്തിൽ 6 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങാൻ പാടില്ല എന്നാണ് പറയുന്നത്. 6 to 8 ആണ് പറയുന്നത്. പക്ഷെ എന്നാലും 6 മണിക്കൂർ തൊട്ട് 8 മണിക്കൂർ അത്രയും സമയമാണ് നമ്മൾ ഉറങ്ങേണ്ടത്. അത് കഴിഞ്ഞാൽ നമ്മൾ തമോ ഗുണത്തിൽ പോകുന്നതാ പറയുന്നത്. അല്ലെ, അതിൽ കൂടുതൽ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാല്. ഭക്ഷണം നമ്മളെ ശരീരം നിലനിർത്താൻ വേണ്ടതായിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത്. അതല്ലാതെ നമ്മുടെ ആഗ്രഹം മുഴുവനാവുന്ന രീതിയിൽ ഭക്ഷണം കഴിക്കാതെ നമുക്ക് നമ്മളെ ശരീരത്തിന് ഊർജം വേണ്ടത് അറിയാലോ. നമുക്ക് ഇത്ര കഴിച്ചാൽ നമുക്കൊരു ഊർജം കിട്ടും. ഇത്ര ഭക്ഷണം നമ്മൾ കഴിക്കാനായിട്ട് പാടുള്ളൂ ശരിക്കും. അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? അഷ്ടാംഗ യോഗയുടെ 8 പടികൾ ഏതൊക്കെയായിരുന്നു? സമാധി. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗികയുടെ യോഗയുടെ 8 പടികള്. ഭക്തനായ ആത്മാവിന്റെ ഉറ്റമിത്രവും ശത്രുവും ആരാണ്? മനസ്സാണ് ഉറ്റമിത്രവും ശത്രുവും. ആർക്കെല്ലാം യോഗിയാവാൻ കഴിയില്ലെന്നാണ് ഭഗവാൻ പറഞ്ഞത്? കുറെ ഭക്ഷിക്കുന്നവർ, കുറച്ച് ഭക്ഷിക്കുന്നവർ, കുറെ ഉറങ്ങുന്നവർ, കുറച്ചുറങ്ങുന്നു. അതെ, കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. സ്ഥിരതയില്ലാത്ത മനസ്സിനെ എങ്ങനെ കീഴടക്കാമെന്ന് ഭഗവാൻ പറഞ്ഞു? പരിശീലനം കൊണ്ട്, യുക്തമായ പരിശീലനത്തിലൂടെ കീഴടക്കാമെന്ന ഭഗവാൻ പറഞ്ഞ. അഭ്യാസേന തു കൗന്ദേയ എന്നാ പറഞ്ഞത്. അതായത് യുക്തമായ പരിശീലനം കൊണ്ട് സ്ഥിരതയില്ലാത്ത മനസ്സിനെ നമുക്ക് കീഴടക്കാനായിട്ട് സാധിക്കും എന്നാ പറഞ്ഞ. 41ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? പുണ്യം ചെയ്തവർ നീതിനിഷ്ഠയുള്ള കുടുംബത്തിൽ പിറക്കുന്നു. യോഗത്തിൽ പരാജിതനായി കഴിഞ്ഞാൽ എന്തു പറയും അതില്? യോഗത്തില് പരാജിതനായ വ്യക്തിക്ക് എന്താ സംഭവിക്കുന്നത് 41ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്താ സംഭവിക്കുന്നത്? അവര് ഉപരിലോകങ്ങളിൽ, പുണ്യം ചെയ്തവരുടെ ലോകത്തിലേക്ക് പോയിട്ട് അതിന്റെ ഫലങ്ങൾ മുഴുവൻ അനുഭവിച്ചതിന് ശേഷം അവര് വീണ്ടും ജന്മമെടുക്കും, ഭൂമിയിൽ ജന്മമെടുക്കും. പക്ഷെ അവരപ്പൊ എങ്ങനത്തെ കുടുംബത്തിലാ ജന്മം എടുക്കുന്നുണ്ടാവാ? നീതിനിഷ്ഠയുള്ള കുടുംബത്തിൽ. അതായത് ഭക്തന്മാരുടെ കുടുംബങ്ങളില്, ഒന്നേറെ ധർമ്മബോധമുള്ള കുടുംബങ്ങളില്, ശ്രേഷ്ഠതയുള്ള കുടുംബങ്ങളില് ഐശ്വര്യത്തോടെ ജീവിക്കാനായിട്ടുള്ള ഒരു അവസരം അവർക്ക് ഉണ്ടാകും. ആ കുടുംബത്തിൽ നിന്നുകൊണ്ട് അവർക്ക് കൃഷ്ണാവബോധം പരിശീലിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളിത് ചെയ്തു കഴിഞ്ഞാലും, നമ്മളിപ്പോ ഇവിടെ വെച്ച് ഇത് ചെയ്തു കുറച്ചു നാൾ കഴിഞ്ഞ് നമ്മൾ നിർത്തിയാലും അത് പോകുന്നില്ല. ഇപ്പൊ നമ്മള് പറഞ്ഞെന്താണ്, നമ്മളിപ്പോ ഒരു ഡോക്ടറാണ്, ഡോക്ടർ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ MBBS ഡിഗ്രി ഒന്നും ചെയ്യാൻ സാധിക്കില്ല അല്ലെ. പക്ഷെ ഇത് അങ്ങനെയല്ല. നമ്മളിത് ചെയ്തു കുറച്ചെത്തിയപ്പോ നമ്മൾ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാലും നമ്മള് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് നമ്മൾ ചെയ്ത അതിന്റെ ഫലം അനുഭവിക്കുന്നത് വരെ നമുക്ക് പുണ്യാത്മകളുടെ ലോകത്ത് പോയിട്ട് അത് അനുഭവിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ എവിടെ ജന്മം എടുക്കുന്നത്? നമ്മള് ഇങ്ങനത്തെ ധർമ്മബോധമുള്ള ഐശ്വര്യമുള്ള കുടുംബങ്ങളിൽ ജന്മം എടുത്തിട്ട് വീണ്ടും ഇത് പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം നമുക്ക് ഉണ്ടാകും. മനസ്സിലായല്ലോ? പിന്നെ യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമമായിട്ടുള്ള യോഗി ആരാണെന്നാ ഭഗവാൻ പറഞ്ഞത്?
തപസ്യേക്കാൾ ശ്രേഷ്ഠമാണ് യജ്ഞം. ധ്യാനിക്കുകയും പ്രേമപൂർവം ദിവ്യസേവനത്തിൽ ഏർപ്പെടുകയും പൂർണ്ണ ചെയ്യുന്നവരാണ്. വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നിൽ തന്നെ നിലകൊള്ളു എന്നെ തന്നെ 47ാമത്തെ ധ്യാനിച്ചുകൊണ്ട് ശ്ലോകത്തില് പ്രേമപൂർവം ദിവ്യ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യും. ചെയ്യുന്നത് പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുക. അങ്ങനെയുള്ളവരാണ് യോഗികളിൽ വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. 47ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പഞ്ചതത്വ മഹാമന്ത്രം ഏതാണ്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. മഹാമന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? കേൾക്കേണ്ട രീതിയിൽ നമുക്ക് തന്നെ കേൾക്കേണ്ട രീതിയിൽ ചൊല്ലണം. ആദരവോടെ ഭക്തിയോടെ ഭക്തിയോടെ നമുക്ക് കേൾക്കേണ്ട രീതിയിൽ, ഭയങ്കര ഒച്ചയിലല്ല, പക്ഷെ നമ്മൾക്ക് കേൾക്കേണ്ട രീതിയിലായിരിക്കണം നമ്മള് നാമം ചൊല്ലേണ്ടത്. മഹാമന്ത്രം ചൊല്ലുമ്പോൾ എന്തൊന്നും ചെയ്യാൻ പാടില്ല? പകുതിയായിട്ട് മൊബൈൽ ഉപയോഗിക്കാൻ പകുതി മുറിച്ച് പകുതിയായിട്ട് ചെല്ലാൻ പാടില്ല. പകുതിയായിട്ട് ചൊല്ലാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ മെയിൻ ആയിട്ട് നാമം ജപിക്കുക, അതായത് ഭഗവാനെ വിളിക്കുകയാണ് നമ്മ. അപ്പൊ മൊബൈലോ ടിവിയോ പുസ്തകങ്ങൾ നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? മനസ്സമാധാനം, ആനന്ദം ലഭിക്കും, ജ്ഞാനം സന്തോഷം, മനസ്സമാധാനം, ജ്ഞാനോദയം ജ്ഞാനോദയം ഉണ്ടാവും, മനസ്സമാധാനം ഉണ്ടാവും അല്ലെ. അപ്പൊ മെയിൻ ആയിട്ടൊരു കാര്യം അതില് മനസ്സമാധാനമാണ് നമുക്ക്